അപ്പോൾ അത് ലാ യഖ്തഉൽ ഹൗൽ ബി ജിൻസിഹി, ഞാൻ പറഞ്ഞ ബി ഗൈരി ജിൻസിഹി ആണെങ്കിൽ ഹൗല് മുറിയും. ഞാനത് വിശദീകരിക്കുകയാണ്. ഇബ്ദാലുൽ മാലി ബി ജിൻസിഹി ലാ യഖ്തഉൽ ഹൗൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇബ്ദാലുൽ മാലി ബി ഗൈരി ജിൻസിഹി യഖ്തഉൽ ഹൗൽ. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞത് നാണയം എന്തായിട്ട് മാറി? ബഹീമത്തുൽ അൻആമായിട്ട് മാറി. ഇനി ഇവിടെ ഒരു വിഷയം, കച്ചവട വസ്തുവും നാണയങ്ങളും ഒരേ ജിൻസ് പെട്ടതാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ ഉണ്ട്. അല്ലല്ല, ജിൻസുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് നാണയങ്ങൾ ഒക്കെ ഒരു ജിൻസിലാണ് വരിക. മനസ്സിലായി? കച്ചവട വസ്തു പറഞ്ഞാൽ പിന്നെ നമ്മൾ തക്വീമ എന്ന കാര്യമാണ്. കാരണം എന്താ, കച്ചവട വസ്തു നമ്മൾ നാണയത്തിലാണ് വിൽക്കുക, നാണയം കച്ചവട വസ്തുവിലാണ് നാണയം കൊടുത്തിട്ടാണ് കച്ചവട വസ്തു വാങ്ങുക. കച്ചവട വസ്തു എപ്പോഴും നാണയമായിട്ട് മാറും, അതേപോലെ തന്നെ നാണയം കച്ചവട വസ്തുവായിട്ട് മാറും. ബിസിനസ് അത് നാണയമായിരിക്കും, എപ്പോഴും നാണയങ്ങളായിട്ടാണ് അത് മാറുക. അതിൻ്റെ നാണയത്തിൻ്റെ അതേ ഹുക്കുമാണ്. അത് നമുക്ക് വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. കച്ചവട വസ്തു ചില ആൾക്കാർ പലതായിട്ട് ഉപമിച്ചത്, ഇപ്പോൾ സ്ഥലത്തിന് നിധിയായിട്ടൊക്കെ ചില ആൾക്കാർ ഉപമിച്ചൊക്കെ ഉണ്ടാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. അത് നമ്മൾ അതിൻ്റെ ആ ഭാഗത്തുമ്പോൾ ഓരോ ഉത്തിജാറ പറയുമ്പോൾ പറയാം. ഇപ്പം നമ്മൾ ഉദ്ദേശം എന്താ വെച്ചാൽ ഇപ്പം ഓരോ പോയിന്റ് പറയുമ്പോൾ ആ പോയിന്റിൽ നിന്ന് അത് മനസ്സിലാക്കണം. അതിനാണ് നമ്മൾ ഉദാഹരണം പറഞ്ഞത്. നമ്മൾ ഇപ്പോൾ കച്ചവട വസ്തു വിശദീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് പറഞ്ഞത്, മറിച്ച് ഒരേ ഇനത്തിൽപ്പെട്ട സംഗതി അതേ ഇനവുമായിട്ട് മാറുകയാണെങ്കിൽ എന്ത് ഉണ്ടാവില്ല? ഹൗല് മുറിയൂല എന്നർത്ഥം. അവിടെയാണ് നാണയം കച്ചവട വസ്തുവായിട്ടും കച്ചവട വസ്തു നാണയമായിട്ടും മാറുകയാണെങ്കിൽ ഹൗല് മുറിയൂല. അതിന് നമുക്ക് ഒന്നും കൂടി കിട്ടി. കച്ചവട വസ്തുവിൻ്റെ ഹൗല് ആ കച്ചവടത്തിന് ഉപയോഗിച്ച പണത്തിൻ്റെ ഹൗലാണ്, കച്ചവടം തുടങ്ങിയ ഡേറ്റ് അല്ല. മനസ്സിലായില്ലേ? ആ പണത്തിൻ്റെ ഹൗല് എപ്പോഴാണ് തുടങ്ങിയത് അതാണ് അതിൻ്റെ ഹൗല് എന്നുകൂടി നമുക്ക് കിട്ടി എന്നർത്ഥം. എന്നാലിപ്പോൾ പശു ആടായിട്ട് മാറി, ആട് പശുവായിട്ട് മാറി, സക്കാത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു. ആ ക്യാഷ് കൊണ്ട് എനിക്ക് താമസിക്കാനൊരു വീട് വാങ്ങി. എന്തായി? ഇതിൽ നിന്ന് പോയി, ഹൗല് മുറിഞ്ഞു. മനസ്സിലാവുണ്ടോ? ഞാൻ എൻ്റെ കാരണം എന്താ, താമസിക്കാനുള്ള വീടിന് സക്കാത്ത് ബാധകമല്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്നുള്ള പൈസ കൊണ്ട് ഹൗല് ബാധകമാവുന്നതിൻ്റെ മുന്നേ ഞാൻ എന്ത് വാങ്ങി? ഉപയോഗിക്കാനുള്ള ഒരു വീട് വാങ്ങി എന്ന് വിചാരിച്ചോളൂ, ഉപയോഗിക്കാനുള്ള എന്തെങ്കിലും ഒരു വസ്തു വാങ്ങി. അവിടെ എന്ത് മുറിഞ്ഞു? ഹൗല് മുറിഞ്ഞു. പിന്നെ ഞാൻ ഉദ്ദേശിക്കുകയാണ്, അല്ല ഞാൻ വാങ്ങിയപ്പോൾ എനിക്ക് ആ വീട് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഹൗല് വീണ്ടും തുടങ്ങും. അവിടെയാണ് നമ്മളെ നീയത്തിന് വലിയ സ്ഥാനം ഉണ്ടെന്നും ആത്മാർത്ഥതക്കും അള്ളാഹുവിൻ്റെ അസ്മാഉ സിഫാത്ത് കൃത്യമായി മനസ്സിലാക്കുന്നതിലും സക്കാത്ത് നൽകുന്നിടത്ത് വലിയ സ്ഥാനം ഉണ്ടെന്ന് നമ്മൾ പറയാനുള്ള കാരണം വെട്ടിക്കുന്നവന് വെട്ടിക്കുക. പിന്നെ വെട്ടിക്കാൻ ഫിഖ്ഹിൻ്റെ ഈ ലൂപ്പ് ഹോളൊന്നും ആരും തിരയേണ്ട ആവശ്യമില്ല. പിന്നെ അങ്ങനെ വെട്ടിക്കണമെന്ന് പിന്നെ ഓപ്പണായിട്ടാണ് വെട്ടിച്ചാൽ മതിയല്ലോ. പിന്നെ എന്താ പോയപ്പോൾ അത് ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. നമുക്ക് കച്ചവട വസ്തു വരുമ്പോൾ നമ്മൾ പറയും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇബ്ദാലുൽ മാലി ബി ജിൻസിഹി ലാ യഖ്തഉൽ ഹൗൽ, ഇബ്ദാലുൽ മാലി ബി ഗൈരി ജിൻസിഹി യഖ്തഉൽ ഹൗൽ. ഇതിലേ കൊടുത്തല്ലോ, ജിൻസ് മാറിയിട്ടുണ്ടെങ്കിൽ ഇത് മാറിയെല്ലാം മാറില്ല. അതിന് പിന്നെ ഇതിനെന്ത് ഷവാഹിദുകൾ കൊടുക്കുന്നുണ്ട് ഇതിൽ. എങ്ങനെ? അല്ല, അതിന് തെളിവ് എന്ന് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ ഇനങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകമായ സക്കാത്താണ്. മനസ്സിലായോ? ഒന്നിൻ്റെ സക്കാത്ത് നിസാബ് വ്യത്യാസമുണ്ട്, സക്കാത്തായി കൊടുക്കണ സാധനം വ്യത്യാസമുണ്ട്, ഒക്കെ വ്യത്യാസമുണ്ടല്ലോ. ആണ് ബി ഗൈരി ജിൻസിഹി എന്ന് പറഞ്ഞത്. മനസ്സിലായോ? അവിടെ ലാ ഫിറാറൻ മിന സക്കാ എന്ന് എഴുതി ചേർത്താൽ ലാ ഫിറാറൻ മിന സക്ക, കാരണം അതൊരു ഷർത്താണ്. കാരണം ഇബ്ദാലുൽ മാലി ബിജിൻസിഹി യഖ്തഉ ലാ യഖ്തഉൽ ഹൗൽ ഇൻ കാന ഫിറാറൻ മിന സക്കാ. സക്കാത്ത് കൊടുക്കാതിരിക്കാൻ പൊതുവെ നമ്മൾ മനസ്സിലാക്കുക, സക്കാത്ത് കൊടുക്കാതിരിക്കാൻ ഒരാൾ സ്വീകരിക്കുന്ന എന്ത് മാർഗങ്ങളും തെറ്റാണ്. അതായത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ആ രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ അത് ആ ഫിറാർ എന്തല്ല സ്വീകരിക്കപ്പെടില്ല എന്നർത്ഥം. നമുക്ക് എന്നാണെങ്കിൽ ആണ് ചേർക്കാൻ നല്ലത്. ഇവിടെ മുറിയൂലാന്നായതുകൊണ്ട്. അതേപോലെ ഇനി ഹൗല് ബാധകമല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഇത് പറയുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം. ഒന്ന് നതാജു സായിമ. നതാജു സായിമ എന്ന് പറഞ്ഞാൽ
പിന്നെ ഹൗല് ബാധകമല്ലാതിരിക്കാൻ കാരണം ആദ്യം നതാജു സായിമ എന്ന് പറഞ്ഞാൽ പശുക്കൾ അതേപോലെ ആടുകൾക്കൊക്കെ ഉണ്ടാവുന്ന കുട്ടികൾ. ഇപ്പോൾ നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ ഹൗല് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 40 ആടെത്തിയ പിന്നെ 1 വർഷം കഴിയുമ്പോഴാണ് ഒരു ആട് ബാധകമാവുന്നത്. മനസ്സിലായോ? പിന്നെ 121 ആടാവുമ്പോഴാണ് 2 ആടായി മാറുന്നത്. ഓക്കെ, ഒരാളെ കയ്യിൽ 40 ആടുള്ളൂ, 1 വർഷത്തിൻ്റെ ഇടയ്ക്ക് 121 ആടായി എന്ന് വിചാരിച്ചോളി. ഹൗല് അതിൽ ഈ ഉണ്ടായ കുട്ടികൾക്ക് 1 വർഷം തികഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ തള്ള ആടുകൾക്ക് 1 വർഷം തികഞ്ഞ്, നിസാബിന് 1 വർഷം തികഞ്ഞ്, പക്ഷെ പുതിയ ഉണ്ടായ കുട്ടികൾക്ക് 1 വർഷം തികഞ്ഞിട്ടില്ല. പക്ഷേ ഈ പുതിയ ഉണ്ടായ കുട്ടികളുടെ ഹൗല് തള്ളയാടുകളുടെ ഹൗല്, ഇപ്പോൾ നിസാബ് എത്തിക്കഴിഞ്ഞാൽ ഹൗല് തുടങ്ങി, പിന്നെ ഉണ്ടാകുന്ന പുതിയ കുട്ടികൾക്കൊന്നും ഹൗല് ആകില്ല. അത് എണ്ണ ഇങ്ങനെ തികയുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ ബാധകമാവും അർത്ഥം. അതാണ് നെത്താജു അസായിമ. തലേന്ന് പ്രസവിച്ച ഇപ്പോൾ അതായത് 120 ആടിന് ഒരാട് അല്ലേ, 121 ആകുമ്പോഴാണ് 2 ആട്, 120 വരെ ഒരാടുള്ളൂ. ഈ 120 ഒരാൾക്ക് ഒരു കൊല്ലം ഇപ്പോൾ 40 ആട് നിസാബ് തികഞ്ഞ ഒരാൾക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് 40 ആട് നാവുണ്ട്, ഒരാളെ കയ്യിൽ 60 ആടുണ്ട്, അയാൾക്കുള്ള പിന്നെ ഇങ്ങനെ ആടുകൾ ഇങ്ങനെ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അയാളുടെ ഹൗല് അയാളുടെ കയ്യിലുള്ള ആടിൻ്റെ ഹൗല് തികയുന്ന ദിവസത്തിൻ്റെ തലേ ദിവസം ഒരു ആട് പെറ്റപ്പോൾ 121 ആയി എന്ന് കൂട്ടിക്കോളി. 121 ആയി, അപ്പോൾ 2 ആട് ബാധകമായി. ആ കുട്ടിയൊക്കെ എന്നില്ല. പിന്നെ ചില ആളുകൾ എന്ത് പറഞ്ഞിട്ടുണ്ട്, പിന്നെ പാല് മാത്രം കുടിക്കുന്നതാണെങ്കിൽ, കാരണം സായിമ എന്നുള്ളൊരു ഷർത്തുണ്ട്, അപ്പോൾ അതുകൊണ്ട് പാല് മാത്രം കുടിക്കുന്നതാണെങ്കിൽ ഈ എണ്ണത്ത് കൂട്ടില്ല എന്നുള്ളത് അത് ഒരു ഖിലാഫിയായ വിഷയമാണ്. പിന്നെ പൊതുവെ ഉള്ളത് നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൻ്റെ തെളിവ് എന്താണെന്ന് വെച്ചാൽ ഈ സുആത്ത് ഉണ്ടല്ലോ, സക്കാത്ത് പിരിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർ, അവർ പോകുന്ന സമയത്ത് അപ്പുള്ള എണ്ണാണ് നോക്കുക. മനസ്സിലായില്ലേ? അവരെന്ത് ചെയ്യുന്നില്ല, പിന്നെ ഇന്നലെ ജനിച്ചോ മിഞ്ഞാന്ന് ജനിച്ചോ ഓരോന്നിൻ്റെ ജനന സർട്ടിഫിക്കറ്റ് ഒന്നും ആടിൻ്റെ വാങ്ങണമൊന്നുമില്ല. പക്ഷേ നിസാബ് എത്തിയിട്ടുണ്ടെങ്കിൽ നിസാബിൻ്റെ ഹൗല് തികയുമ്പോൾ ആ ഹൗല് തികയുമ്പോഴുള്ള എണ്ണാണ് അവർ പരിഗണിക്കുന്നത് എന്നർത്ഥം. സായിമ എന്ന് പറഞ്ഞാൽ മേഞ്ഞു തിന്നുന്ന മാടുകൾ എന്നർത്ഥം. മേഞ്ഞു തിന്നുന്ന ആടുമാടൊട്ടകം ഒക്കെ അതിൽ പെട്ടില്ലേ, ആ 3 ആടുമാടൊട്ടകം. ഇപ്പം നമ്മൾ നെതാജു സായിമ മാത്രമാണ് പറയാൻ ഉദ്ദേശിച്ചത്. അതായത് കുട്ടി ഈ ബഹീമത്തുൽ അനാമിൻ്റെ കുട്ടികളുടെ ഹൗല് തള്ളയാടുകളുടെ ഹൗലാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി, തള്ളയാടുകളുടെ ഹൗല് എപ്പോഴാണ് തുടങ്ങുക? തള്ളയാടുകളുടെ ഹൗല് തുടങ്ങുക നിസാബ് എത്തിയപ്പോൾ. അപ്പം നിസാബ് എത്തിയപ്പോൾ തള്ളയാടുകളുടെ ഹൗല് തുടങ്ങി, പിന്നെ കുട്ടികൾക്ക് പ്രത്യേക ഹൗല് തുടങ്ങേണ്ട ആവശ്യമില്ല. അടുത്തത് റിബ്ഹു തിജാറ, അതായത് ലാഭം. കാരണം ലാഭത്തിൻ്റെ ഹൗല് എന്ന് പറഞ്ഞാൽ മൂലധനത്തിൻ്റെ ഹൗല് തന്നെയാണ്. ലാഭത്തിന് പ്രത്യേകമായിട്ട് ഹൗല്, ലാഭം വരുന്ന പൈസ അത് ഒരു അസ്ലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പണം, ആ പണത്തിൻ്റെ ടാബി ആയിട്ട് എത്ര പണം, ഇങ്ങനെ ആ പണത്തിൽ നിന്ന് ഉണ്ടാകുന്ന എല്ലാ പണത്തിനും ഈ പണത്തിൻ്റെ ഹൗല് തന്നെയാണ് ബാധകം. ഉദാഹരണത്തിന് ഇപ്പോൾ 595 ഗ്രാം വെള്ളിക്ക് തുല്യമായ പൈസയാണ്. അപ്പം ഇനിയിപ്പോൾ അതിൻ്റെ വിശദീകരണം കേൾക്കേണ്ട അത് വരുന്നുണ്ട്. ആ വെള്ളിക്ക് തുല്യമായ പൈസയാണ് ഇപ്പോഴത്തെ കണക്കിന് പൈസയുടെ നിസാബ്. അപ്പോൾ അത് തികഞ്ഞ ഒരു പൈസ ഒരാളുടെ കൈവശം ഉണ്ടെങ്കിൽ ആ പൈസയിൽ നിന്ന് പിന്നെ അയാൾ ഉണ്ടാക്കുന്ന എല്ലാ പൈസക്കും ഇതിൻ്റെ ഹൗല് തന്നെയാണ്. പിന്നെ ആ പൈസ ഉണ്ടാകുന്ന ഓരോ പൈസക്ക് പ്രത്യേക ഹൗല് കൂട്ടേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് ഒരാൾക്ക് മുസ്തഖിലായിട്ട് ഓരോ ജിഹത്തിൽ നിന്നും മുസ്തഖിലായി ലഭിക്കുന്ന പണത്തിന് ഓരോന്നിനും വേണമെങ്കിൽ ഓരോ ഹൗല് അയാൾക്ക് പരിഗണിക്കാം. ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ 5 ലക്ഷം രൂപ ഉണ്ട്. ഈ 5 ലക്ഷം കൊണ്ട് ഞാൻ കച്ചവടം ചെയ്യാണ്. അപ്പോൾ 5 ലക്ഷം രൂപ എനിക്ക് ഇന്ന് ഒരാൾ തന്നെന്ന് വിചാരിച്ചോളി. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ മുഹറം 1 ഫസ്റ്റ് ദിവസമായിട്ട് ഓർമ്മിക്കാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ മുഹറം 1 എനിക്ക് 5 ലക്ഷം രൂപ കിട്ടി. ഈ മുഹറം 1 5 ലക്ഷം രൂപ കിട്ടിയപ്പോൾ എൻ്റെ കയ്യിൽ നിസാബുണ്ടോ? നിസാബുണ്ട്. ആ നിസാബ് ഇങ്ങനെ പോവുക. എപ്പോഴാണ് ഞാൻ അതിൻ്റെ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാവുക? അടുത്ത മുഹറം 1. ഞാൻ ഈ 5 ലക്ഷം കൊണ്ട് ബിസിനസ് ചെയ്യാണ്. എനിക്ക് 5,50,000 എനിക്ക് 50,000 രൂപ ലാഭമായിട്ട് കിട്ടി. അപ്പം എൻ്റെ കയ്യിൽ 5,50,000 ഉണ്ട്. ഈ 50,000 എനിക്ക് കിട്ടുന്നത് പിന്നെ ദുൽഖഅദയിലോ ദുൽഹിജ്ജയിലോ എന്നൊക്കെയാണ് കൂട്ടിക്കോളി, അവസാനത്തേക്ക് എനിക്ക് കിട്ടണമെന്ന് കൂട്ടിക്കോളി. അപ്പോഴും അതിന് 1 വർഷം തികഞ്ഞിട്ടില്ല, ഈ ലാഭത്തിന് 1 വർഷം തികഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ കയ്യിലുള്ള മൂലധനത്തിനുള്ള ഇത് തികയുന്നത് മുഹറം 1 അപ്പം ഞാൻ എന്ത് ചെയ്യണം? മൊത്തത്തിൽ ആ പൈസയിൽ നിന്നുണ്ടായ ലാഭവും കൂടി കൂട്ടിയിട്ട് കൊടുക്കണം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇനി മുസ്തഖിലായിട്ട് വരുന്നതാണെങ്കിൽ ഓരോ പൈസയുടെയും വരുന്ന ഡേറ്റും ഒക്കെ എഴുതി വെക്കാൻ ഒരാൾക്ക് ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ടാണ് തൻ്റെ കയ്യിൽ
ഒരു നിസാബ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വരുന്ന എല്ലാ പണവും അതിലേക്ക് കൂട്ടിയിട്ട് അതേ ഡേറ്റിന് കൊടുക്കാം. കാരണം എന്താ, പിന്നെ ശേഷം വരുന്നതൊക്കെ നമ്മൾ അതേ ഡേറ്റിന് കൊടുക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ സക്കാത്ത് കൊടുക്കലാവുള്ളൂ, നേരം വൈകി കൊടുക്കലാവില്ല. മനസ്സിലാവുണ്ടല്ലോ? അതായത് എനിക്കിപ്പോൾ ഒരു 5 ലക്ഷം കിട്ടി, അതാണ് പറയണത്. 5 ലക്ഷം കിട്ടി, ഓക്കെ. ആ 5 ലക്ഷം ഞാൻ സ്വരൂപിച്ചവിടെ വെച്ചണം, ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഒരാൾ പിന്നെ വേറൊരു വഴിക്ക്, ഈ 5 ലക്ഷത്തിൽ നിന്നല്ല വേറൊരു വഴിക്ക് എനിക്കൊരു 10,000 രൂപ കിട്ടി. ഒരു 2 മാസം കഴിഞ്ഞതിന് ശേഷം ഒരു 10,000 രൂപ എനിക്ക് കിട്ടി. ഇപ്പോൾ മുഹറം 1-ന് എനിക്ക് 5 ലക്ഷം രൂപ കിട്ടിയതിൻ്റെ കൈവശം ഉണ്ട് അല്ലേ? മുഹറം 1-ലാണ് ഞാൻ കൊടുക്കേണ്ടത്. പിന്നെ എനിക്ക് ശേഷം ഇപ്പോൾ റബിയുൽ അവ്വലിൽ കിട്ടിയെന്ന് വിചാരിച്ചോളൂ, എനിക്ക് ഒരു 10,000 രൂപ റബിയുൽ അവ്വലിൽ കിട്ടി. റബിയുൽ അവ്വൽ കിട്ടിയപ്പോൾ എനിക്ക് 2 മാസത്തിൻ്റെ 3 മാസത്തിൻ്റെ ഗ്യാപ്പ് വന്ന്, 2 മാസത്തിൻ്റെ ഗ്യാപ്പ് വന്നു. അപ്പോൾ റബിയുൽ അവ്വലിലാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ 10,000 രൂപക്ക് അടുത്ത മുഹറം 1 വരുമ്പോൾ ഹൗല് തികഞ്ഞിട്ടുണ്ടാവില്ല. ഉണ്ടാവുമോ? അതായത് തികയൂല. നിങ്ങളിങ്ങനെ ഇരിക്കണേ അല്ലേ? കാരണം എന്താ, മുഹറം 1 എത്തുമ്പോൾ ഇനിയും സമയമുണ്ട്, മുഹറം സഫറൊക്കെ കഴിയാണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 10,000 രൂപക്ക് ഹൗല് തികഞ്ഞിട്ടില്ല. എൻ്റെ കയ്യിലുള്ള 5 ലക്ഷം രൂപക്ക് മുഹറം 1 എത്തുമ്പോൾ എന്ത് തികഞ്ഞു? ഹൗല് തികയുകയും ചെയ്തു. മനസ്സിലായി? അപ്പോൾ ഒന്നുകിൽ അയാൾക്ക് വേണമെങ്കിൽ ഏറ്റവും എളുപ്പമായ രീതി അതാണ്, അതേ ഒരു മനുഷ്യന് പൊതുവേ സാധിക്കുള്ളൂ, മൊത്തത്തിൽ കൂട്ടിയിട്ട് അതിൻ്റെ സക്കാത്ത് അപ്പാണ് കൊടുക്കുക. അപ്പോൾ എന്തായി, 10,000 രൂപക്ക് 2 മാസം നേരത്തെ ഞാൻ സക്കാത്ത് കൊടുത്തു, പിന്നെ 5 ലക്ഷത്തിൻ്റെത് ഓൺ സമയത്തും കൊടുത്തു. സക്കാത്ത് നേരത്തെ കൊടുക്കൽ അനുവദനീയാണ്, നേരം വൈകി കൊടുക്കൽ നിഷിദ്ധമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നിഷിദ്ധം എടുത്തിട്ടില്ല, അനുവദനീയം എടുക്കുകയും ചെയ്തു, എനിക്ക് കാര്യം എളുപ്പമായും ചെയ്തു. എന്നാൽ ചില സമയത്ത് ഇത് ആളുകൾക്ക് ചിലപ്പം ഇപ്പോൾ ഹൗല് തികയാൻ പോകുന്നതിൻ്റെ തൊട്ടടുത്ത ഡേറ്റിലാണ് മൂപ്പർക്ക് ഒരു വലിയ സംഖ്യ കിട്ടിയത് വിചാരിക്കും. ഒരു വേറൊരു ഈ പൈസയായിട്ട് ബന്ധമില്ലാത്തൊരു ഭാഗത്ത് നിന്ന് അയാൾക്ക് വലിയൊരു പൈസ ഇട്ടിന്ന് വിചാരിക്കുക. അയാൾക്ക് വാജിബാണ്, അതിൻ്റെ കൂടെ കൂട്ടൽ വാജിബല്ല. അതിൻ്റെ ഹൗല് പ്രത്യേകം എഴുതിയിട്ട് വേണമെങ്കിൽ അയാൾക്ക് കൂട്ടുകയും ചെയ്യാം. കാരണം ലാ സക്കാത്ത ഫിമാലിൻ ഹത്ത യഹൂൽ അലൈഹിൽ ഹൗൽ. ഹൗൽ തികയാതെ സക്കാത്ത് നിർബന്ധമാവില്ല. പക്ഷേ ഒരാളെ സംബന്ധിച്ച് ഇപ്പോൾ ശമ്പളമൊക്കെ പക്ഷേ അത് ശമ്പളം കൂട്ടുന്ന രീതി നമുക്ക് വരുന്നുണ്ട്. എങ്കിലും നമ്മൾ പറയാം, ഓരോ ശമ്പളത്തിൻ്റെ ഹൗലും ഇതൊക്കെ എഴുതിയേക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് നമ്മൾ അതിൽ നിന്ന് ഇങ്ങനെ ചിലവഴിക്കുമ്പോൾ ബാക്കിയുള്ള കുറച്ച് എടുത്ത് വെക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇൻഷാ അല്ലാഹ് സക്കാത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഏറ്റവും എളുപ്പമുള്ള രീതി എന്താണെന്നുള്ളത് നമ്മൾ വിശദീകരിക്കുന്നുണ്ട് ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ. ഇൻഷാ അല്ലാഹ് അല്ല, കണക്ക് എഴുതിയേക്കാലോ അയാൾക്ക്, കാശേൻ്റെ കൂടെ കൂട്ടിക്കോട്ടെ, എനിക്ക് ഓരോന്ന് കിട്ടിയത് എഴുതിയേക്കാലോ ഒരാൾക്ക്. അല്ല, ഇതിനെ ഹൗല് തികഞ്ഞില്ല, ജിൻസ് ഒന്നായിട്ട് കാര്യമില്ല. ഇതിന് ജിഹ മുസ്തഖിലാണ്, ഇത് ഈ ഇതിൽ നിന്ന് കിട്ടിയതല്ല. അത് അവിടെ എന്താണെന്ന് വെച്ചാൽ ഒരേ പണം നമ്മൾ വേറൊരു പണമായിട്ട് മാറ്റുന്നതാണ്. മനസ്സിലായോ? ജിൻസിൻ്റെ വിഷയം വന്നത് അവിടെയാണ്. ഹൗല് മുസ്തഖിലായിട്ട് വരികയാണെങ്കിൽ അതിന് ഓരോന്നിനും ഓരോ ഹൗലാണ്. കാരണം എന്താ, ലാ സക്കാത്ത ഫിമാലിൻ ഹത്ത യഹൂൽ അലൈഹിൽ ഹൗൽ. ജിൻസിൻ്റെ വിഷയം നമ്മൾ പറഞ്ഞത് എവിടെയാണ്? ഒരു ജിൻസിൽ നിന്നുള്ള പണം, സക്കാത്ത് ബാധകമാവുന്ന ഒരു ജിൻസിൽ നിന്നുള്ള പണം വേറൊരു ജിൻസിലേക്ക് ഞാൻ മാറ്റുകയാണ്. അപ്പോഴാണ് അവിടെ ആ വിഷയം വന്നത്. ഫിക്സ് ആയി പോകണം. ഇനി ഇതേപോലെ ഹൗല് ബാധകമല്ലാത്തൊരു കാര്യമാണ് അൽ മുഅശ്ശിർ. അൽ മുഅശ്ശിർ എന്ന് പറഞ്ഞാൽ ഉശ്ർ ബാധകമാകുന്നത്, അഥവാ സിറാ, കൃഷി, സുറൂ വസിമാർ. അപ്പോൾ അതിൽ പിന്നെ നമുക്കറിയാം, വാതു ഹഖഹു യൗമ ഹസാദി. വിളവെടുപ്പിൻ്റെ ദിവസമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സക്കാത്ത് കൊടുക്കുന്നത്. വിളവെടുപ്പിൻ്റെ സമയത്ത് സക്കാത്ത് കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ അതിന് ഹൗല് തികയുക എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. അതിൻ്റെ ഹൗല് എപ്പോഴാണ് ബാധകമാവുന്നത്? വിളവെടുപ്പിൻ്റെ സമയമാണ്. ഉശ്ർ ബാധകമാവുന്നതുകൊണ്ട് അതിൽ 10 നിസ്ഫുൽ ഉശ്ർ, മനസ്സിലായില്ലേ? സലാത്ത് അർബഅയിൽ ഉശ്ർ, അങ്ങനെ ബാധകമാവുന്നതാണ്. റിക്കാസ് എന്ന് പറഞ്ഞാൽ നിധി. റിക്കാസിൻ്റെ വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഖിലാഫ് ഉണ്ട്, പണ്ഡിതന്മാർക്കിടയിൽ ഖിലാഫുള്ള വിഷയമാണ്. റിക്കാസ് എന്നുള്ളത് നിധി, ഇത് സക്കാത്തിൻ്റെ ഇനത്തിലാണോ പെടുക അതല്ല ഫൈ ആണോ എന്നുള്ളത് പിന്നെ തർക്കമുള്ള വിഷയമാണ്. അത് കുറച്ചും കൂടി നമ്മൾ തഅമ്മുൽ ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കുക, ഫൈൻ്റെ ഇനത്തിലാണ് പെടുക. കാരണം ഹുമുസാണ് അതിൽ ബാധകമാവുന്നത്. ഇനി അഥവാ സക്കാത്തിൻ്റെ ഇനത്തിലാണ് പെടുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും 20% അതിൽ ബാധകമാവുക. അപ്പം സക്കാത്ത് ബാധകമാവുന്ന ഏറ്റവും വലിയ നസീബ് 20% വരും, സക്കാത്താണെന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ മസാരിഫിൻ്റെ വിഷയത്തിൽ, ഇതിൻ്റെ അവകാശികളുടെ വിഷയത്തിൽ, ഫൈൻ്റെ അവകാശികൾ
അപ്പം മസാലിഹ് ആമലിൽ മുസ്ലിമി പൊതു ഇതിനാണ് ഉപയോഗിക്കുക. നേരെ മറിച്ചിട്ട് നമുക്കറിയാം മസാരിഫു സക്ക പൊതു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാര്യം അല്ല. അപ്പോൾ അതൊക്കെ ഇത് സക്കാത്താണോ, നിധിയിൽ ബാധകമാകുന്നത് സക്കാത്താണോ സക്കാത്തല്ല അല്ലയോ എന്നതിനെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് സക്കാത്ത് ബാധകമാവുന്ന മറ്റു കാര്യങ്ങളെ നിധിയുമായി പിന്നെ നിധിൻ്റെ വിഷയത്തിൽ തന്നെ തർക്കമുള്ള വിഷയമാണ്. എന്നിട്ട് ആ നിധിയുമായിട്ട് താരതമ്യം ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ ഈ കച്ചവട വസ്തു ഇപ്പോൾ വിൽക്കാൻ വെച്ച സ്ഥലത്തിൻ്റെ ഒക്കെ അത് എപ്പോഴാണ് വിൽക്കാൻ അറിയില്ല, വിൽക്കുന്നത് ഒരു നിധി കിട്ടുന്ന പോലെയാണ്. അതുകൊണ്ട് നിധിൻ്റെ സക്കാത്ത് കൊടുക്കണ മാതിരി അത് കിട്ടുമ്പോഴാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നിധിയായിട്ട് ഖിയാസിയാണെങ്കിൽ 20% കൊടുക്കണം. അപ്പം എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് ഒരു നിയമം മാറ്റിയത്. പക്ഷേ ഒന്നുകൂടി പ്രശ്നമാവുക ചെയ്യുക. അപ്പോൾ യഥാർത്ഥത്തിൽ അത് ആ രൂപത്തിലല്ല, നിധിയുടേത് 20% വരിക അൽ ഖുമുസ്. പക്ഷേ നമ്മളത് ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദീകരണം. അൽ മഅദൻ എന്ന് പറഞ്ഞാൽ മആദിൻ നമുക്കറിയാം അടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന അസംസ്കൃത വസ്തുക്കൾ എന്ന് പറയും. അസംസ്കൃത വസ്തുക്കളിൽ യഥാർത്ഥത്തിൽ ഏതിനൊക്കെയാണ് സക്കാത്ത് ബാധകമാവുക എന്നുള്ള വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. സ്വർണം വെള്ളിക്ക് ബാധകമാവുക എന്നുള്ളതിൽ എല്ലാവർക്കും പിന്നെ ഏകാഭിപ്രായമാണ്. കുഴിച്ചെടുക്കുന്ന സ്വർണത്തിനും വെള്ളിക്കും. നേരെ മറിച്ചിട്ട് മറ്റു വസ്തുക്കൾ ഇപ്പോൾ നമ്മളിപ്പോൾ മണ്ണെടുക്കുന്നുണ്ട്, പാറ എടുക്കുന്നുണ്ട് അല്ലേ, അത് യഥാർത്ഥത്തിൽ അതിൽ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വിൽപ്പന വസ്തു ആണെങ്കിൽ കച്ചവട വസ്തുവിൻ്റെ സക്കാത്ത് അതിന് ബാധകമാവും എന്നുള്ളതാണ്. അത് ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. അതിൽ അസൽ ഇപ്പോൾ നമ്മൾ ഹൗലിൻ്റെ ആണ് വിഷയമാണ് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ഒരു ഹൗല് തികയുമ്പോഴല്ല എടുക്കുമ്പോഴാണ് കൊടുക്കേണ്ടതെന്നുള്ള അതിനു വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പറയുന്നത്. നിധി എടുക്കുമ്പോഴാണ് കൊടുക്കേണ്ടത്, അസംസ്കൃത വസ്തുക്കൾ എടുക്കുമ്പോഴാണ് അതിൻ്റെ സക്കാത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ അൽ അസൽ എന്നുള്ള വിഷയത്തിൽ അത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. സക്കാത്ത് ബാധകമാവുന്നതാണോ ബാധകമാവുന്നതല്ല എന്നുള്ളത്. ഇമാം അബു ഹനീഫ റഹിമഹുല്ല, അതേപോലെ തന്നെ ഇമാം ഷാഫിഈ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഖദീമായ ഖൗലിൽ, അതേപോലെ തന്നെ ഇമാം അഹ്മദ് റഹിമഹുല്ല, ഇവർ 3 പേരും അതിൽ ബാധകമാണ് എന്ന് പറയുന്നവരാണ്. അതേപോലെ തന്നെ മുഹമ്മദ് ബിൻ അൽ ഹസൻ ഷെയ്ബാനി, ഖാദി അബു യൂസുഫ് അഥവാ അബു ഹനീഫയുടെ 2 സാഹിബീങ്ങളും അത് ബാധകമാണ് എന്ന അഭിപ്രായക്കാരാണ്. എന്നാൽ ഇമാം ഷാഫിഈ റഹിമഹുല്ലയുടെ ജദീദായ ഖൗലിലും അതേപോലെ തന്നെ ഇമാം മാലിക് റഹിമഹുല്ലയുടെ പിന്നെ അഭിപ്രായ പ്രകാരവും തേനിൽ എന്ത് ബാധകമല്ല, സക്കാത്ത് ബാധകമല്ല എന്നുള്ളതാണ്. ഏതായാലും അതിൽ സൂക്ഷ്മത എന്താണ്, കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി അതിൽ എത്രയാണ് കൊടുക്കുക, ഞാൻ തേനിനെ കുറിച്ചിട്ട് പിന്നീട് വിശദീകരണം വരാത്തതുകൊണ്ടാണ് ഇപ്പോൾ തേൻ്റെ വിഷയത്തിൽ കുറച്ച് വിശദമായിട്ട് പറയണത്. തേൻ്റെ വിഷയത്തിൽ എത്രയാണ് സക്കാത്തായിട്ട് കൊടുക്കേണ്ടത്, അതിൻ്റെ നിസാബ് എത്രയാണ്, ഈ വിഷയത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മളൊരു സൂക്ഷ്മതക്ക് എന്നുള്ള അർത്ഥം, ഇനി ഒരാൾ കൊടുക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് അയാൾ കുറ്റക്കാരനാണെന്ന് പറയാനുള്ള തെളിവൊന്നും കാണാൻ സാധിക്കുന്നില്ല. കാരണം തേൻ്റെ വിഷയത്തിൽ വന്ന പിന്നെ പരാമർശിക്കപ്പെട്ട ഹദീസുകൾ ലൈഫാണ്, ദുർബലമാണ്. പക്ഷെ എന്നാലും അത് കൊടുക്കുകയാണെങ്കിൽ അതാണ് സൂക്ഷ്മതക്ക് നല്ലത്. എപ്പോഴും ഖിലാഫ് ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ അഹ്വത്ത് എന്താണ്, കൊടുക്കുക എന്നുള്ളതാണ്. അതിന് നമുക്കുള്ള തെളിവ് ദഅ മാ യരീബുക ഇലാ മാ ലാ യരീബുക്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോടോ അതോ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോടെന്നാണ് ഞാൻ ഓർക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ഉപദേശമാണ് ദഅ മാ യരീബുക് ഇലാ മാ ലാ യരീബുക്. സംശയമുള്ള ഒഴിവാക്കിയിട്ട് സംശയമില്ലാത്ത എടുക്കുക. അപ്പോൾ കൊടുക്കുക എന്നുള്ളത് ഇനിയിപ്പോൾ വാജിബായ സക്കാത്ത് അല്ലെങ്കിൽ ദാനധർമ്മം എന്നുള്ള നിലക്ക് അതിൻ്റെ പ്രതിഫലം എന്തായാലും കിട്ടുന്നുള്ള ഉറപ്പ് വേണം. അപ്പോൾ അതിൽ ഇനി അതിൻ്റെ നിസാബ് എത്ര എന്നുള്ള വിഷയത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏറ്റവും ശരിയായ അഭിപ്രായമായി തോന്നുന്നത് ഖാദി അബു യൂസുഫ് രേഖപ്പെടുത്തിയ അഭിപ്രായമാണ്. ഇമാം അബു ഹനീഫ റഹിമഹുല്ല പറഞ്ഞത് എന്താ വെച്ചാൽ എത്ര ആണെങ്കിലും കൊടുക്കണം എന്നുള്ളതാണ്, എത്ര ആണെങ്കിലും കൊടുക്കും. പക്ഷേ കുറച്ചും കൂടി ഇത് ചെയ്താൽ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും വില കുറഞ്ഞ വസ്തു 5 വിസ്ക് തികയുന്നത്, അപ്പോൾ ധാന്യങ്ങളുടെ കൂട്ടത്തിൽ ഈ 5 വിസ്ക് അളക്കുമല്ലോ നമ്മൾ, അതിൽ ഏറ്റവും വില കുറഞ്ഞ വസ്തുവിൻ്റെ അതേ ഖീമത്തിനുള്ള അതേ വിലയുള്ള അത്രയും തേന് കിട്ടിയാൽ ആ തേനിൻ്റെ എന്ത് കൊടുക്കട്ടെ, സക്കാത്ത് കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഇജ്തിഹാദാണ്. പിന്നെ വ്യത്യസ്തങ്ങളായ ഇജ്തിഹാദ് ഈ വിഷയത്തിൽ ഉണ്ട്, എങ്കിലും കുറച്ചും കൂടി പ്രബലമായിട്ട് അതാണ് തോന്നുന്നത്. മനസ്സിലായില്ലേ കുറച്ചെങ്കിലും? കാരണം ലൈസ ഫീ മദൂന ഖംസത്തി ഔസുഖിൻ സ്വദഖ എന്നുള്ള ഹദീസും കൂടി ഉള്ളതുകൊണ്ട്, പിന്നെ പ്രത്യേകിച്ച് ആ വിഷയത്തിൽ വരുന്നതായിട്ടുള്ള ഹദീസുകൾ സ്ഥിരപ്പെട്ട് വരാത്തത് കൊണ്ട് നമുക്ക് പിന്നെ പറയാൻ സാധിക്കില്ല. അസലിൻ്റെ വിഷയത്തിൽ വരാത്തത് കൊണ്ട്. ഇനി തേനിന് സക്കാത്ത് ബാധകമല്ല നമ്മൾ പറയുമ്പോൾ അത് തേനിന് ഇതുപോലെയുള്ള പുറത്തെടുക്കുമ്പോഴുള്ള സക്കാത്ത് എന്നുള്ള അർത്ഥത്തില്ല. നേരെ മറിച്ച് തേൻ കച്ചവട വസ്തു ആകുമ്പോൾ നാണയത്തിൻ്റെ സക്കാത്ത് അതിന് ബാധകമായി. നിസാബ് എത്തുന്നുണ്ടെങ്കിൽ, ഹൗല് തികയുന്നുണ്ടെങ്കിൽ അത് ഇൻഷാ അല്ലാഹ് കച്ചവട വസ്തുവിൻ്റെ സക്കാത്ത് പറയുമ്പോൾ അതിലെല്ലാം പെടും.
വിൽക്കൽ അനുവദനീയമായ ഏത് വസ്തു കച്ചവട വസ്തുവായി വന്നാലും കച്ചവട വസ്തുവിൻ്റെ സക്കാത്തിൽ അത് പെടും. അപ്പോൾ ഏറ്റവും ആമായ പിന്നെ ഇനേതാ കച്ചവട വസ്തു എന്നുള്ളത് എല്ലാം അതിൽ പെടും എന്നർത്ഥം. അപ്പോൾ സക്കാത്ത് നേരത്തെ നമ്മൾ ബാധകമാവില്ല എന്ന് പറഞ്ഞ സംഗതികൾ ഉണ്ടെങ്കിൽ പോലും പിന്നെ അവ പണ്ഡിതന്മാർ സക്കാത്ത് ബാധകമാവാത്ത വസ്തുക്കൾ ഇപ്പോൾ ഉദാഹരണത്തിന് പച്ചക്കറിയുടെ വിഷയത്തിൽ അഭിപ്രായം നമ്മൾ വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ നമ്മളത് വിശദീകരിക്കും. അപ്പോൾ അത് കച്ചവട വസ്തു ആകുമ്പോൾ കച്ചവട വസ്തുവിൻ്റെ സക്കാത്ത് ബാധകമാവും എന്നുള്ളത് അഭിപ്രായ വ്യത്യാസം ഇല്ല. പിന്നെ കച്ചവട വസ്തുവിൻ്റെ വിഷയത്തിൽ പൊതുവായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം അല്ലാതെ ആ വിഷയത്തിൽ ഇല്ല എന്നർത്ഥം. ഇനി ഇത് നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്, അതിൻ്റെ വിശദീകരണമാണ്. നിങ്ങൾ പോയിട്ട് വായിച്ചാൽ മതി. ഓരോന്നിൻ്റെ എന്താണ് നതാജ് സായിമ തിജാറ അൽ മുഅശ്ശിർ എന്നുള്ളത് നമ്മൾ പറഞ്ഞു അവിടെ. വാത്തു ഹഖഹു യൗമ ഹസാദി എന്നുള്ള ആയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ റിക്കാസ് വഫിർ റിക്കാസി അൽ ഖുമുസ്, കാരണം റിക്കാസ് പുറത്തെടുക്കുന്ന സമയത്ത് നിധി പുറത്തെടുക്കുന്ന സമയത്താണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഹൗൽ എന്തല്ല ബാധകല്ല. അൽ മഅദൻ്റെ വിഷയത്തിലുള്ള ഖിലാഫും ആ വിഷയത്തിലുള്ള തർജീഹ് എന്ത് ചെയ്തിട്ടുണ്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തേൻ്റെ വിഷയത്തിൽ തേനിൽ സക്കാത്ത് നിർബന്ധമാണ് എന്ന് പറയുന്നവരുടെ അഭിപ്രായ പ്രകാരമാണ് എന്ത് നമ്മൾ തേന് പുറത്തെടുക്കുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന്. ഹുമുസ് എന്ന് പറഞ്ഞാൽ 5/1 പറഞ്ഞാൽ 20%. അറാജിഹ് ഫി മസ്അലത്തി മാലി സബി വൽ മജ്നൂൻ, അതിന് മുന്നൊന്നുണ്ട് ഒരു മുലാഹദ ഷുറൂത്ത് നമ്മൾ പറയുമ്പോൾ അതിലുള്ള മുലാഹദ, ഇതൊരു ഖിലാഫുള്ള വിഷയമാണ്. മുലാഹദ ഫി ബാബി ഷുറൂത്ത് ലാ യുഷ്തറതു ലി വുജൂബി സക്കാത്ത് അൽ ബുലൂഗു വലൽ അഖൽ. അവ എന്തില്ല, ഒരാൾക്ക് സക്കാത്ത് ബാധകമാവണമെങ്കിൽ സാധാരണ നമ്മൾ ഇബാദത്തുകൾ പറയുമ്പോൾ എന്ത് പറയും, പ്രായപൂർത്തിയാവുക, അതേപോലെ തന്നെ വിവേകം ഉണ്ടാവുക എന്നുള്ള നമ്മൾ സാധാരണ പറയും. ബുദ്ധിയുള്ള ആളായിരിക്കണം, പ്രായപൂർത്തി എത്തിയ ആളായിരിക്കണം. എന്ത് ഒരു ഇബാദത്ത് ഒരാൾക്ക് നിർബന്ധമാവണമെങ്കിൽ. സക്കാത്ത് പറയുമ്പോൾ നമ്മളിപ്പോൾ ഷർത്തുകൾ എണ്ണിയിൽ 5 ഷർത്തിൽ ഇതില്ല. എന്നാൽ ഇത് ഖിലാഫുള്ള വിഷയമാണ്. നമ്മൾ പൊതുവെ ഫിഖ് ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ പിന്നെ ഷർത്തുകളൊക്കെ പറഞ്ഞിട്ട് വലാ യുഷ്തറത്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതുപോലെ ഇസ്തിസ്നാ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥത്തിൽ ഖിലാഫ് ഉണ്ടെന്ന പൊതുവിൽ എല്ലായ്പ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ പൊതുവിൽ ഖിലാഫ് ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യത്തിനാണ്. പിന്നെ വലാ യുഷ്തറത്ത് പറഞ്ഞിട്ട് അവർ എടുത്തു പറയാം, മറ്റേത് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എടുത്തു പറയും. ഇവിടെ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലക്ക്, ബാക്കി 3 പേരും ഇമാം മാലിക് റഹിമഹുല്ല, അതേപോലെ തന്നെ ഇമാം ഷാഫിഈ റഹിമഹുല്ല, ഇമാം അഹ്മദ് റഹിമഹുല്ല, ഇവർക്ക് 3 പേരുടെയും അഭിപ്രായ പ്രകാരം ഇത് പിന്നെ ഒരാൾക്ക് സക്കാത്ത് നിർബന്ധമാകാൻ പ്രായപൂർത്തി എത്തുകയോ ബുദ്ധി ഉണ്ടാവുകയോ ചെയ്യേണ്ട ആവശ്യമില്ല, വിവേകം ഉണ്ടാവുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഭ്രാന്തൻ്റെ സ്വത്തിലായാലും കുട്ടിയുടെ സ്വത്തിലായാലും എന്ത് ബാധകമാവും, സക്കാത്ത് ബാധകമാവും എന്നർത്ഥം. എന്നാൽ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലയുടെ അഭിപ്രായ പ്രകാരം എന്ത് ബാധകമാണ്, പ്രായപൂർത്തി എത്തണം. ഇതിൻ്റെ മഹല്ലുൽ ഖിലാഫ് എന്താണെന്ന് വെച്ചാൽ ഈ പ്രായപൂർത്തിയും അതുപോലെ തന്നെ വിവേകവും നിബന്ധനയാണ് എന്ന് പറഞ്ഞ ആളുകൾ സക്കാത്തിനെ ഇബാദ മഹ്ള അപ്പോൾ പിന്നെ ഇബാദ മഹ്ള, അതായത് വെറും ആരാധനയാണ്. സക്കാത്ത് എന്ന് പറയുന്നത് പരിപൂർണമായ നിലക്ക് ഒരു ആരാധന മാത്രമാണ്. അപ്പോൾ ആരാധനക്ക് എന്തു വേണം, അതെ റുഫിഅത്തിൽ അഖ്ലാമു അൻ സലാസ്. അപ്പോൾ ഭ്രാന്തുള്ള ആൾക്കും അതേപോലെ തന്നെ കുട്ടികൾക്കും എന്ത് ബാധകല്ല, സക്കാത്ത് ബാധകല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു. കാരണം ഇബാദത്തായതുകൊണ്ട് അവർക്ക്. പക്ഷേ ഇവിടെ പിന്നെ സക്കാത്ത് അവർക്കും ബാധകമാണെന്ന് പറഞ്ഞവരെന്താ കണ്ടത്, ഇബാദത്തുമാണ്, പക്ഷേ ഹക്കുൻ മാലിയുൻ ആണ്, ഇബാദ മാലിയ എന്ന് പറയും. അതായത് ഇപ്പോൾ നമ്മൾ സക്കാത്തുൽ ഫിത്ർ അന്ന് ജനിച്ച കുട്ടിക്ക്, അന്ന് സൂര്യാസ്തമിക്കുന്നതിൻ്റെ മുന്നേ ജനിച്ച കുട്ടിക്ക് ബാധകം അല്ലേ, അവസാനത്തെ ദിവസം സൂര്യാസ്തമിക്കുന്നതിൻ്റെ മുന്നേ ജനിച്ച കുട്ടിക്ക് സക്കാത്തുൽ ഫിത്ർ ബാധകം. അപ്പോൾ പിന്നെ ഇബാദ മാലിയ സാമ്പത്തികമായ ആരാധനകളെ നമുക്ക് 3ആയിട്ട് തരംതിരിക്കാം. ഒന്ന് ഇബാദ ബദനിയ ശാരീരികമായ ആരാധന, നമസ്കാരം. ഇബാദ മാലിയ അതാണ് സാമ്പത്തികമായ ആരാധന, സക്കാത്തുൽ ഫിത്ർ. ഇബാദ മാലിയ ബദനിയ ഹജ്ജ് പോലെയുള്ള സമ്പത്തും അതിൽ പിന്നെ സമ്പത്തിനും അതിൽ സ്ഥാനമുണ്ട്, അതേപോലെ തന്നെ ശരീരത്തിനും അതിൽ സ്ഥാനമുണ്ട് എന്നർത്ഥം. അപ്പോൾ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ മഹല്ലുൽ ഖിലാഫ് അതാണ്. ഒന്ന്, ഒരു കൂട്ടർ ഇബാദ മഹ്ള
പരിപൂർണമായ ഇബാദത്ത് മാത്രമാണ് എന്നുള്ള അർത്ഥത്തിലെടുത്തു. ഒരു കൂട്ടർ ഇബാദത്തുമാണ് ഹക്കുൻ മാലിയുൻ, സാമ്പത്തികമായ ഒരു ബാധ്യത കൂടി ആണ് എന്ന നിലക്കെടുത്തു. അപ്പോൾ സാമ്പത്തികമായ ബാധ്യത കുട്ടിക്കും ബാധകമാണ്. ഇപ്പോൾ റോട്ടിൽ കൂടെ ഒരു വണ്ടി ഇങ്ങനെ പോവാണ്, അപ്പോൾ നിങ്ങളെ കുട്ടി ഒരു കല്ലെടുത്തിട്ട് ആ കാറിൻ്റെ ചില്ലാണ്ട് എറിഞ്ഞ് പൊട്ടിച്ച് നഷ്ടപരിഹാരം കൊടുക്കണ്ടേ? നഷ്ടപരിഹാരം കൊടുക്കണം. അപ്പോൾ അവിടെയാണ് കുട്ടിക്ക് സാമ്പത്തികമായ ബാധ്യതകൾ കുട്ടിയുടെ മേൽ വരുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെയാണ് ആരാണത് കൊടുക്കുക? വലിയ കൊടുക്കണം. ഇനി ഇതിന് നമുക്ക് ആ ഹദീസിൻ്റെ സിഹത്തുമായി ബന്ധപ്പെട്ട് ചർച്ച ഉണ്ടെങ്കിലും ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരു സ്ത്രീ വന്നു. ആ സ്ത്രീയുടെ കൂടെ ആ സ്ത്രീയുടെ മകളുമുണ്ട്. വഫി യദി ഇബ്നതിഹാ മസകതാനി ഗലീദതാനി മിൻ ദഹബ്, അല്ലേ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അതുഅദ്ദീന സകാത ഹാദാ? ഖാലത് ലാ. ഖാല അയസുറുകി അൻ യുസവ്വിറകില്ലാഹു ബിഹിമാ സിവാറൈനി മിന്നാർ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, കുട്ടിയുടെ കയ്യിൽ കണ്ട വളക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചോദിച്ചു? ഇതിൻ്റെ സക്കാത്ത് കൊടുക്കണ്ടോയെന്ന് ചോദിച്ചു. ചോദിച്ചത് ആരോടാ? ഉമ്മനോട്. ആ ഹദീസ് യഥാർത്ഥത്തിൽ നമ്മൾ അതിൻ്റെ ഇത് പരിശോധിച്ചാൽ സ്വഹീഹാണ്, എങ്കിലും അതിനെക്കുറിച്ചിട്ട് പണ്ഡിത ലോകത്ത് ചർച്ചകളുള്ള ഹദീസാണ്, സ്വീകാര്യയോഗ്യമായ ഹദീസാണ്. പക്ഷേ ആ ഹദീസിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഉമ്മനോടാണ് ചോദിച്ചത് കുട്ടിൻ്റെ കൈമേലിട്ട വളയുടെ സക്കാത്ത് കൊടുക്കണ്ടോ എന്നുള്ളത്. ഇനി ചർച്ച വരുന്നുണ്ട് ഏത് ഈ വിഷയത്തിൽ ഞാൻ ചോദിക്കാൻ കാരണം പക്ഷേ നിങ്ങൾ ഇത് നമുക്ക് പെട്ടെന്ന് വളരെ ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എടുക്കുക, അതായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ചാൽ കുറേ കാര്യങ്ങൾ നമ്മൾ വരുന്നത് പിന്നെയും അത് പൊതുവേ ഉള്ളൊരിതാണ്. നമ്മളിങ്ങനെയുണ്ടല്ലോ ഇങ്ങനെ ഇത് പോയി നമുക്ക് ഇനി അത് ആ വിഷയത്തിൽ റിലേറ്റഡ് ആണല്ലോ, സക്കാത്ത് മൊത്തം ബാബ് റിലേറ്റഡാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അവസാനത്തേക്ക് എടുക്കാം. ഇത് വായിക്കുക. സബബുൽ ഖിലാഫ് മൻ യറാ ബിഅദമി വുജൂബി സക്കാ ഫി മാലി സബി വൽ മജ്നൂൻ യറാ ബി അന്ന സക്കാ ഇബാദ മഹ്ള. അതിൻ്റെ അടിയിലൊരു വരട്ടാൽ മതി. കാരണം എന്താ, അവരത് കാണുന്നത് ഇബാദ മഹ്ള, പരിപൂർണമായ ഒരു ഇബാദത്ത് മാത്രമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് കുട്ടിക്കും ഭ്രാന്തനൊന്നും ബാധകല്ല എന്ന് പോലും പറഞ്ഞു. ഫഖാലു ഇന്ന സഗീറ വൽ മജ്നൂൻ ലൈസ മിൻ അഹ്ലിൽ ഇബാദത്തി കസ്സലാ. കാരണം എന്താ, കുട്ടി മുക്കല്ലഫല്ല, അതേപോലെ തന്നെ ഭ്രാന്തനും മുക്കല്ലഫല്ല. ഫൈദ കാനത്തി സ്വലാ ലാ തജിബു അലൽ മജ്നൂനി വസ്സഗീർ ഫസ്സകാത്തു മിൻ ബാബി ഔല. അപ്പോൾ അവർക്ക് നിസ്കാരം ബാധകല്ലെങ്കിൽ, പ്രായപൂർത്തി എത്താത്ത കുട്ടിക്കും അതേപോലെ തന്നെ ഭ്രാന്തനും നിസ്കാരം ബാധകല്ലെങ്കിൽ പിന്നെ സക്കാത്തും ബാധകല്ല എന്നതാണ് അവരുടെ സ്ഥിതില. അമ്മ മൻ യറാ ബിൽ വുജൂബി ഫഖദ് ജഅല സക്കാ മിൻ ഹഖ്ഖിൽ മാൽ വഫി അംവാലിഹിം ഹഖ്ഖുൻ മഅലൂം ലിസ്സായിലി വൽ മഹ്റൂം. അപ്പോൾ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും രണ്ടാമത്തെ ഖൗലാണ് ശരിക്ക് പ്രബലമായ ഖൗൽ. വഫി അംവാലിഹിം ഹഖ്ഖുൻ മഅലൂം. ആ ഹക്ക് ശരിക്ക് ഇവർ നൽകുക എന്നുള്ളത് മാത്രമല്ല, ഇത് ദരിദ്രർക്ക് കൂടി അവകാശപ്പെട്ടൊരു സംഗതിയാണ്. അപ്പോൾ ഒരു വേറൊരാൾക്കുള്ള അവകാശം അതിൽ ഉണ്ട് എന്നർത്ഥം. അപ്പോൾ ഒരു ഹക്കുണ്ട്, ഇബാദത്തുമാണ്, രണ്ടും അതിൽ വരുന്നു. أي أنها واجبة في المال لأهل الزكاة. فقال إنه لا يشترط البلوغ والعقل لأن هذا حكم رتب على وجود شرط وهو بلوغ النصاب. فإذا അതായത് പിന്നെ ഷറഅ എന്താ നിശ്ചയിച്ചത്, ഒരാൾക്ക് സക്കാത്ത് നിസാബ് എത്തിയാൽ സക്കാത്ത് ബാധകമാകും എന്നുള്ളതാണ്. ഫഇദാ വുജിദ വജബത്തി സക്കാ. അപ്പോൾ ആ ഷർത്ത് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, സക്കാത്ത് ആ സ്വത്തിൽ ബാധകമാകുന്നതാണ്. വലാ യുഷ്തറതു ഫീ ദാലിക തക്ലീഫ്. അപ്പോൾ സ്വത്തിലാണ് ബാധകമാകുന്നത്. അതുകൊണ്ട് എന്തല്ല, അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ കുട്ടിയാണെങ്കിലും ഭ്രാന്തനാണെങ്കിലും സക്കാത്ത് നൽകാൻ ബാധ്യസ്ഥരാണ്. ആരാണ് കൊടുക്കേണ്ടത്? അവർക്ക് ഇസ്മില്ല, അവർക്ക് എന്തില്ല, ഇസ്മില്ല, പാപമില്ല എന്നർത്ഥം. ഒരു കുട്ടി സക്കാത്ത് കൊടുക്കാതിരുന്നാൽ അല്ലെങ്കിൽ ഭ്രാന്തൻ സക്കാത്ത് കൊടുക്കാതിരുന്നാൽ അവർക്ക് പാപമില്ല എന്നർത്ഥം. പക്ഷേ സക്കാത്ത് അപ്പോഴും നിർബന്ധമാണ് അർത്ഥം. ഭരണാധികാരിക്ക് അവരുടെ സ്വത്തിൽ നിന്ന് സക്കാത്ത് പിടിച്ചെടുക്കാം. ഇനി വലിയ അതിൻ്റെ സക്കാത്ത് അയാളാണ് അത് നോക്കി നടത്തുന്നത് എങ്കിൽ അയാൾ അതിൻ്റെ സക്കാത്ത് കൃത്യമായി പുറത്തെടുത്തിട്ടില്ലെങ്കിൽ അത് പിന്നെ വലിയനെ സംബന്ധിച്ചിടത്തോളം കുറ്റാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയോട് ചോദിച്ചത്. അതിന് പകരമായിട്ട് നരകം തന്നാൽ, പിന്നെ നരകത്തിലെ 2 വളകൾ തന്നാൽ നിനക്കത് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിക്കാനുള്ള കാരണം അതാണ്. ഇനി ഇവിടുത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഒരു പിന്നെ സക്കാത്ത് ബാധകമാവുന്നത് സമ്പത്തിലാന്ന് പറഞ്ഞാൽ കുറേ വിഷയങ്ങൾ വരുന്നുണ്ട്. സക്കാത്ത് ബാധ്യതയായിട്ട് വരുന്നതാണ്, സമ്പത്തിലല്ല എന്ന് പറഞ്ഞാലും വിഷയങ്ങൾ വരുന്നുണ്ട്, ചർച്ചകൾ ഒരുപാട് വരുന്നുണ്ട്. എന്താ അറിയോ, സക്കാത്ത് ബാധകമാവുന്നത് ഒരാളുടെ സമ്പത്തിലാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമ്പത്താണ് നശിച്ചെന്ന് വിചാരിക്കാം. എന്ത് ബാധകമാവില്ല? സക്കാത്ത് അയാളെ സംബന്ധിച്ചിടത്തോളം
പിന്നെ ബാധകമാവില്ല, കാരണം ആ സമ്പത്ത് നശിച്ചു. ആ സമ്പത്തിലായിരുന്നു സക്കാത്ത് ബാധകമായത്, ആ സമ്പത്ത് നശിച്ചു. സക്കാത്ത് ഒരാളുടെ മേൽ ബാധ്യത മാത്രമാണ്, സമ്പത്തിലല്ല അത് ബാധകമാവുന്നത് എന്ന് പറഞ്ഞാലോ അപ്പം എന്താവും? അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ സ്വത്തൊക്കെ നശിച്ചാലും മൂപ്പര് കൊടുക്കാനുള്ള സക്കാത്ത്, നിർബന്ധമായ സക്കാത്ത് പിന്നെ മൂപ്പര് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്, സ്വത്ത് നശിച്ചാലും. മനസ്സിലായോ? അതുകൊണ്ടാണ് ശരിക്കും ഇമാം ഹജ്ജാബി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സാദുൽ മുസ്തഖ്നിയിലെ മത്നിൽ അദ്ദേഹം പറയുന്നത് ഹഖുൻ മാലിയുൻ വലഹ തഅല്ലുഖുൻ ഫിദ്ദിമ്മ വലഹ തഅല്ലുഖുൻ ബിദ്ദിമ്മ. രണ്ടുമുണ്ട്. അത് ബാധ്യതയും ആണ്, അതേസമയം ധനത്തിൽ നിർബന്ധമാകുന്ന അവകാശവുമാണ്, ഹക്കുമാണ്.